തിങ്കളാഴ്ചത്തെ ചർച്ചയിലും കേന്ദ്രം നിയമങ്ങൾ പിൻവലിക്കാൻ തയ്യാറായില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങുമെന്ന് കർഷക സംഘടനകളുടെ മുന്നറിയിപ്പ്. കനത്ത മഴയെ തുടർന്ന് സിംഗുവിലെ സമരവേദിയിൽ നിന്ന് കർഷകർ മാറി. അതിനിടെ ഗാസിയാബാദ് അതിർത്തിയിൽ ഇന്ന് ഒരു കർഷകൻ കൂടി മരിച്ചു. നിയമങ്ങൾ പിൻവലിക്കുക, താങ്ങുവിലയ്ക്കായി നിയമം എന്നീ അടിസ്ഥാന ആവശ്യങ്ങളിൽ തീരുമാനമാകാതെ മടക്കമില്ലെന്ന് 38-ാം ദിനത്തിലും കർഷകർ പ്രഖ്യാപിക്കുന്നു. തണുപ്പിനൊപ്പം ഇന്ന് മഴ കൂടി പെയ്തതോടെ ദില്ലിയിലെ താപനില കുത്തനെ താണു. മഴയെ തുടർന്ന് സിംഗുവിലെ സമരസ്ഥലത്തു നിന്ന് കർഷകർ അല്പം മാറി നിന്നെങ്കിലും പിന്നീട് തിരിച്ചെത്തി. 4-ാം തീയതിയിലെ ചർച്ച വിജയിച്ചില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങും. ഹരിയാനയിലെ പൽവലിൽ നിന്ന് ദില്ലിയിലേക്ക് 6-ാം തീയതി ട്രാക്ടർ മാർച്ച് നടത്തും. രാജസ്ഥാൻ ഹരിയാന അതിർത്തിയിൽ ഇപ്പോൾ തുടരുന്ന കർഷകർ കൂടി ദില്ലിയിലേക്ക് നീങ്ങും. ദില്ലി അതിർത്തികളിൽ നിന്ന് റിപ്പബ്ലിക് ദിനത്തിന് മുൻപ് ദില്ലിക്കുള്ളിലേക്ക് കടക്കും. അങ്ങനെ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്ന അടുത്തഘട്ട സമരപ്രഖ്യാപനങ്ങളാണ് കർഷക സംഘടനകൾ നടത്തുന്നത്. തണുപ്പ് മൂലം ഇന്നലെ 57-കാരനായ ഒരു കർഷകൻ കൂടി മരിച്ചു. കൊടും തണുപ്പിൽ കർഷകർ റോഡിൽ കിടന്ന് മരിക്കുന്നതിന്റെ ഉത്തരവാദിത്തം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണെന്ന് കർഷക സംഘടനകൾ ആരോപിച്ചു. തിങ്കളാഴ്ചത്തെ ചർച്ചയിലും നിയമങ്ങൾ പിൻവലിക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്ന് കർഷക സംഘടനകൾ വ്യക്തമാക്കുന്നു. റിപ്പബ്ലിക് ദിനത്തിന് മുൻപ് സമരം ഒത്തുതീർപ്പാക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ. ദില്ലിയിൽ നിന്നും PR സുനിൽ, ഏഷ്യാനെറ്റ് ന്യൂസ്.